നമസ്കാരം മരളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുമെതിരെ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ് നൽകിയ രഹസ്യമൊഴി എൻഫോഴ്സ്മെന്റ് സുപ്രീം കോടതിയിൽ സമർപ്പിക്കാൻ പോവുകയാണ്. പിണറായി വിജയനെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധിയുള്ള ഒരു നീക്കമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രി പദം പോലും ഒഴിയേണ്ടി വരുന്നൊരു സാഹചര്യം പോലും ഉണ്ടാകും. എന്താണ് സുപ്രീം കോടതി എടുക്കുന്ന നിലപാട്, അതിനനുസരിച്ചായിരിക്കും ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക. മൊഴി പരസ്യമാക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. മുദ്രവച്ച കവറിലാകും ഇ ഡി മൊഴി കൈമാറുക. കേന്ദ്ര സർക്കാരിൻ്റെ മുതിർന്ന അഭിഭാഷകരുടെ നിയമോപദേശം ലഭിച്ച ശേഷമാണ് ഇ ഡി ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ജൂൺ 6-7 തീയതികളിൽ സ്വപ്ന ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ മൊഴിയിൽ മുഖ്യമന്ത്രിക്കും കുടുംബാംഗങ്ങൾക്കും ശിവശങ്കർ ഉൾപ്പെടെയുള്ള ഉന്നതർക്കുമെതിരെ ഗൗരവ സ്വഭാവമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ആരോപണങ്ങളുടെ ഗൗരവ സ്വഭാവം കണക്കിലെടുത്ത് മൊഴി പരസ്യപ്പെടുത്തരുത് എന്ന് മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനാലാണ് മൊഴി മുദ്രവച്ച കവറിൽ സുപ്രീം കോടതിയിൽ സമർപ്പിക്കുന്നതെന്നാണ് ഇ ഡി സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. നയതന്ത്ര പാഴ്സൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കലിൽ ഇ ഡിയുടെ അന്വേഷണം അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാരും പോലീസും ജയിൽ ഉദ്യോഗസ്ഥരും നടത്തിയ ശ്രമങ്ങളുടെ വിശദാംശങ്ങളും ഇ ഡി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ട്രാൻസ്ഫർ ഹർജിയിൽ വിശദീകരിക്കുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ പ്രതി സന്ദീപ് നായരെ ശിവശങ്കർ സ്വാധീനിച്ചതായും ഇ ഡി ഹർജിയിൽ അവകാശപ്പെടുന്നുണ്ട്. ഇ ഡി കൊച്ചി സോൺ അസിസ്റ്റന്റ് ഡയറക്ടറാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലുള്ള കേസ് ബംഗളൂരു പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് മാറ്റണം എന്നാണ് ഇ ഡി ആവശ്യപ്പെട്ടത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.